ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതുണ്ട്, ഒച്ചയില്ല. എന്താ പറയണ്ടീ? ഹരേ കൃഷ്ണ കൃഷ്ണ കേട്ടില്ലേ? കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ അങ്ങോട്ട് മനസ്സിലായില്ല പെൺകുട്ടി. രാമ ഹരേ ഹരേ. നമുക്കില്ലെങ്കിൽ ഇവിടെ അമർത്തുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദയാ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, ശ്രീല പ്രഭുപാദ് की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഭഗവത്ഗീത 7-ാം അധ്യായത്തിലെ പകുതിയോളം നമ്മള് നോക്കി. ഈശ്വരീയ കർമ്മങ്ങൾ ചെയ്തിട്ട് ഈശ്വരനോട് ഏകീഭവിച്ച് അങ്ങനെ നമുക്ക് ഈ ജനിമൃതികളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കും എന്ന് നമ്മൾ കണ്ടു. അപ്പൊ എന്ത് നമ്മൾ ചെയ്യേണ്ടത്? ഒരു നിമിഷവും നമുക്ക് കളയാനില്ല, അല്ലേ? കരളിൽ വിവേകം കൂടാതെ കണ്ടര നിമിഷം ബത കളയരുതാരും, അല്ലേ? അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ വിചാരിക്കണം. അപ്പൊ മനുഷ്യൻ, ഹ്യൂമൻ ബീയിങ്, ആ മനുഷ്യന് എന്താ ഒരു ശക്തിയുള്ള, നല്ല ശക്തിയുള്ള ആളാണ് അല്ലെ മനുഷ്യൻ. വിൽ പവർ ഉണ്ട്, അല്ലെ? ഇച്ഛാശക്തിക്ക് അനുസരിച്ച് കർമ്മം ചെയ്യാൻ സാധിക്കും. അപ്പൊ നല്ല വഴിക്ക് നടക്കാൻ അങ്ങനെ ഒരു നിയന്ത്രിതമായിട്ടുള്ള ആ ജീവിതം വേണം നമ്മൾ ആ ചര്യ അനുഷ്ഠിക്കണം. അത് കൊണ്ടുവരാൻ അത് മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ. അങ്ങനെ ആത്മജ്ഞാനത്തിനായിട്ട് യത്നിക്കാൻ ആ മനുഷ്യനെ കൊണ്ട് സാധിക്കും. അപ്പൊ ഈശ്വരനെ അറിയണം എന്നുള്ള തോന്നല് എല്ലാവർക്കും ഉണ്ടാവണില്ല എന്ന് നമ്മൾ 15-ാമത്തെ ശ്ലോകത്തിൽ കണ്ടു. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമാ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. അപ്പൊ 4 കൂട്ടർക്ക് ഒട്ടും തന്നെ ഭഗവാനെ അറിയണമെന്നോ ഭഗവാനെ കുറിച്ചുള്ള വിചാരോ ഒന്നും ഉണ്ടാവില്ല എന്നാണ്. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയണത് ഭഗവാനെ അറിയല് തന്നെയാണ്. അങ്ങനെ ഭഗവാനെ അറിഞ്ഞു കഴിയുമ്പോ എന്താണ്? നമുക്ക് ദുഃഖനിവൃത്തി ഉണ്ടാവും, പരമാനന്ദ പ്രാപ്തി ഉണ്ടാവും. അതാണ് മോക്ഷം, പരമപുരുഷാർത്ഥം എന്ന് പറയണത്. പുരുഷാർത്ഥങ്ങള് അത് മനുഷ്യൻ നേടാൻ ഇച്ഛിക്കുന്നത്, അതാണ് പുരുഷാർത്ഥം, അല്ലേ?
അപ്പോ ആ സത്യം വദ ധർമ്മം ചര എന്നാണ് അർത്ഥം. കാമം, ധർമ്മം, മോക്ഷം, അങ്ങനെ 4 കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചുകൊണ്ട് അല്ലെ പറഞ്ഞിരിക്കുന്ന വേദങ്ങളിലൊക്കെ എന്താ പറയണേ? സത്യം വദ ധർമ്മം ചര, ധാർമ്മികമായിട്ട് സത്യസന്ധതയോടെ നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. മനുഷ്യാനന്ദം എന്ന് പറഞ്ഞ അതിന്റെ പീക്കിലുള്ളത്, ഏറ്റവും ടോപ്പിൽ എങ്ങനെയാ നമുക്ക് കാണാൻ സാധിക്കുക? ഒരു യുവാവായിരിക്കുക, ആരോഗ്യവാനായിരിക്കുക, അതുപോലെ ചക്രവർത്തി പദമൊക്കെ ഉണ്ട് വിചാരിക്കുക. ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ അല്ലെ? മനുഷ്യാനന്ദത്തിന്റെ ആ പരമകാഷ്ഠ. അതുപോലെ പല പല തരം ആനന്ദങ്ങളുണ്ട്, ഗന്ധർവാനന്ദം. പക്ഷെ ആധ്യാത്മിക ആനന്ദം അത് ലഭിച്ചു കഴിഞ്ഞാല് അറിയാം മറ്റുള്ളതെല്ലാം എത്രയോ തുച്ഛമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ എന്താ നമ്മൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ സ്മരിക്കുക എന്നുള്ളതാണ്. അനിത്യം അസുഖം ലോകം അല്ലെ? ഈ ഭൗതികത അനിത്യമാണ്, സുഖങ്ങൾ നിറഞ്ഞതാണ് അല്ലെ? ക്ലേശങ്ങൾ ഉള്ളതാണ്. അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വ മാം, എന്നെ ഭജിച്ചോളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ശോകമോഹങ്ങള് വന്നിട്ട് അർജുനന്റെ ഒരു രോഗമാണ് അല്ലെ പിടിപെട്ടത് അർജുനന്. അവിവേകം, മോഹം എന്ന് പറഞ്ഞ അവിവേകം, ശോകമോഹങ്ങള് കാരണത്താൽ വന്ന പിടിപെട്ട രോഗാണ്. ബന്ധുക്കളോടുണ്ടായ മമത്വം അല്ലെ? അപ്പൊ അതിന് മരുന്നും പഥ്യവും ഒക്കെ ഉണ്ട്, ഭഗവാൻ പറഞ്ഞു കൊടുത്തു. മരുന്നാണ് ആത്മജ്ഞാനം. അതുപോലെ പഥ്യം വേണം. പഥ്യം എന്താണ്? കർമ്മയോഗമാണ്, കർമ്മത്തിനെ യോഗമാക്കി ചെയ്യണം എന്നും പറഞ്ഞു. അങ്ങനെ എല്ലാ ആത്മജ്ഞാനവും പറഞ്ഞു കൊടുത്ത് കർമ്മോത്സുകനാക്കുകയാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ ചെയ്തത്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ദ ക്രൗൺ ഓഫ് ക്രിയേഷൻ ആണ് അല്ലെ? ഹ്യൂമൻ ബീയിങ്. അതിലും മികച്ച ഒരു സൃഷ്ടി ഇല്ല തന്നെ. ഇപ്പോ ഈ ആത്മാവ്, ജീവൻ എന്നൊക്കെ പറഞ്ഞ ഭഗവത് അംശമാണ് നമ്മൾ പഠിച്ചു. ഇപ്പോ വ്യാവഹാരികമായിട്ടുള്ള സത്യം എന്താണ്? ശരീര മനോബുദ്ധികളില് ഞാൻ എന്ന ഭാവത്തോടെ ഇരിക്കണ ജീവൻ, അതാണ് ആത്മാവ്. അത് വ്യാവഹാരികമായിട്ടുള്ള ആ ഒരു സത്യം. പാരമാർത്ഥിക സത്യം എന്താണ്? പരമാത്മാവ് തന്നെയാണ് നമ്മുടെ ആത്മാവ്, ജീവാത്മാവ് എന്നുള്ളതാണ്. അപ്പോ മരണശേഷം നമുക്ക് 11 തരം ഗതികളുണ്ടെന്നാണ്. പരമഗതി എന്ന് പറയുന്നത് കൈവല്യാണ്, മോക്ഷം. അത് കഴിഞ്ഞാൽ അതിന്റെ താഴെ ക്രമമുക്തിയുണ്ട്, ബ്രഹ്മലോകപ്രാപ്തിയുണ്ട്, ഇഷ്ടദേവതാ ലോകപ്രാപ്തിയുണ്ട്, സിദ്ധാവസ്ഥയുണ്ട്, സ്വർഗമുണ്ട് പ്രാപ്തി, പിതൃലോകപ്രാപ്തിയുണ്ട്, ആകാശലോകപ്രാപ്തിയുണ്ട്, ജളൂക ഗതിയുണ്ട്, പിന്നെ നരകലോകപ്രാപ്തി, പ്രേതഗതി. അങ്ങനെ അപ്പോ യഥാകർമ്മ യഥാസുധം എന്നാണ്. ഓരോ ജീവന്റെയും ഗതി ഓരോ തരത്തിലാണ്, ഭാവന അനുസരിച്ചാണ് അല്ലെ? ഓരോരുത്തരുടെയും കർമ്മത്തിന്റെ ഫലം ഒക്കെ അനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോ ഈ ശ്ലോകത്തിൽ പറഞ്ഞു, 15-ാം ശ്ലോകത്തിൽ പറഞ്ഞു, ശുദ്ധമൂഢന്മാര്, നരാധമന്മാര്, മായാമോഹിതരായിട്ടുള്ള ഊഹാപോഹികള്, അതുപോലെ തികഞ്ഞ നിരീശ്വരവാദികള് എന്നിവര് ശാസ്ത്രാനുസൃതവും ആധികാരികങ്ങളുമായ ഉപദേശങ്ങൾ നൽകി പറഞ്ഞു കൊടുത്താലും ഒരിക്കലും ആ പരമപുരുഷന്റെ ആ പാദകമലങ്ങളില് അഭയം പ്രാപിക്കില്ല. അവർക്ക് അതിന് സാധിക്കില്ല. ഭഗവാനെ ശരണം പ്രാപിക്കാതെ അവരിങ്ങനെ മൃഗതുല്യരായിട്ടുള്ള ജീവിതം നയിക്കുകയാണ് ചെയ്യണത്. ഇനി അടുത്തത് സുകൃതികള് ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പതിനാറാമത്തെ ശ്ലോകം. ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃദിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു,
പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഷ്കൃതികളെ പറഞ്ഞു അല്ലേ, 4 കൂട്ടരെ പറഞ്ഞു. മൂഢന്മാര്, നരാധമന്മാര്, മായ കൊണ്ട് മോഹിതരായിട്ടുള്ളവര്, അതുപോലെ നിരീശ്വരവാദികള്, അങ്ങനെ. എന്നാ ഇനി 4 പേര് സുകൃതികളായിട്ടുള്ളവരെ പറ്റിയിട്ട് ഭഗവാൻ പറയാണ്. ഒന്ന് ദുഃഖിതനാണ്, ഒന്ന് ധനകാംക്ഷിയാണ്, ഒന്ന് ജിജ്ഞാസുവാണ്, ഒന്ന് പരമസത്യത്തിനെ അന്വേഷിക്കുന്ന ജ്ഞാനിയാണ്. അപ്പോ ഭഗവാൻ എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ. ഭഗവാന്റെ ജ്ഞാന അവതാരങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് അല്ലെ. പല പല അവതാരങ്ങൾ എടുക്കുന്നുണ്ട് ഭഗവാൻ. വ്യാസ അവതാരം, ഹയഗ്രീവ അവതാരം, ഇതൊക്കെ ജ്ഞാന അവതാരങ്ങളാണ്. ഭഗവാൻ സർവജ്ഞനാണ്. റോയൽ സീക്രട്സ് നമുക്ക് ഭഗവാനിൽ നിന്ന് അറിയാം. ഇവിടെ ഭഗവത്ഗീതയിലെ 9-ാം അധ്യായത്തിന്റെ പേര് തന്നെ അതാണ് അല്ലെ. രാജവിദ്യ, രാജഗുഹ്യം, അങ്ങനെ ആ റോയൽ സീക്രട്സ് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് ജ്ഞാനത്തെ കുറിച്ചിട്ട്. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചാല് നമുക്ക് ഇവിടെ ജീവിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ഭഗവാൻ തരും. അതോടൊപ്പം നമുക്ക് ആത്മാനുഭവവും ഭഗവാൻ നമുക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഇവിടെ ജീവിക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് അല്ലെ അർത്ഥം എന്നുള്ള ഗ്രൂപ്പിൽ വരുന്നത്. ആർത്തി എന്ന് പറഞ്ഞാല് ദുഃഖിതര്, എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോ ഭഗവാനെ ആശ്രയിക്കുക, അവരും സുകൃതികൾ തന്നെയാണ് എന്നാണ്. ജ്ഞാനി എന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി മാത്രം ഭഗവാനെ സ്നേഹിക്കുന്നവരാ. ഭഗവാനിൽ നിന്ന് ഒന്നും കിട്ടാൻ വേണ്ടിയല്ല ഒരു ജ്ഞാനി. ഭഗവാനേ ഉള്ളൂ എന്നുള്ള അറിവ്, അത് ജിജ്ഞാസുവിന് അറിയാം ഭഗവാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം. അതാണ് ജിജ്ഞാസുവിന്റെ ആവശ്യം. അർത്ഥാർത്ഥി നമ്മുടെ വീട്ടില് വരുന്ന പിരിവുകാരെ പോലെയാ അവര് അല്ലേ. ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കും. പിരിവുകാര് വന്നാ അല്ലേ 10,000 രൂപ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് തുടങ്ങുക. ലാസ്റ്റ് നമ്മൾ അതിന്റെ പകുതിയിൽ കൊണ്ടെത്തിക്കണം അല്ലേ. അതുപോലെ ആർത്തനും അർത്ഥാർത്ഥിയും ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് അങ്ങനെയാണ്, പിരിവുകാരുടെ പോലെ ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കും. ജിജ്ഞാസു ആണെങ്കിലോ അറിവാണ് വേണ്ടത് അല്ലെ. ഇനിയും അറിയണം, ഭഗവാനേ ഉള്ളൂ എന്ന അറിവുണ്ട്, ഇനി കൂടുതൽ ഭഗവാനെ അറിയണം. അപ്പൊ ജ്ഞാനിക്ക് ഭഗവാനെ മാത്രം മതി എന്നാണ്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലോ ഭഗവാൻ പല സർപ്രൈസുകൾ കൊടുക്കും. അപ്പൊ നമുക്ക് എന്താ ചെയ്യണ്ടേ? ഒന്നും ചോദിക്കല്ല വേണ്ടത് അല്ലേ ഭഗവാനോട്. ജ്ഞാനിയാവുക, ഭഗവാനെ കുറിച്ച് കൂടുതൽ ജ്ഞാനം നേടുക. അങ്ങനെ ജ്ഞാനിയാവുന്നവർക്ക്, ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം നേടിയവർക്ക് അവരുടെ മുമ്പിൽ ഭഗവാൻ എന്തെല്ലാം വിസ്മയങ്ങളാണ് കാട്ടിക്കൊടുക്കുക അല്ലെ. അവർക്ക് അപ്രതീക്ഷിതമായി പലതും അവർക്ക് ഭഗവാൻ കാട്ടിക്കൊടുക്കും. അപ്പോ നമ്മള് ഇവിടെ പഠിക്കുന്നുണ്ട് ഭക്തി രസാമൃത സിന്ധുവില്, അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. കാമ്യകർമ്മങ്ങളിലൂടെയോ തത്വജ്ഞാനത്തിലൂടെയോ ഭൗതികമായ നേട്ടമുണ്ടാക്കാനുള്ള ആഗ്രഹം കൂടാതെ അനുകൂല ഭാവേന കൃഷ്ണനെ ദിവ്യപ്രേമത്തോടെ സേവിക്കണം. അതാണ് ഉത്തമ ഭക്തി. അന്യാഭിലാഷിതാശൂന്യം, വേറെ ആഗ്രഹങ്ങളൊന്നും പാടില്ല, എനിക്ക് ഭഗവാനെയാണ് വേണ്ടത് എന്നുള്ള അതാണ് നമ്മുടെ ലക്ഷ്യമാവേണ്ടത്. അല്ലാതെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ആഗ്രഹിക്കേണ്ടത്. അങ്ങനെ അനുകൂല ഭാവേന ഭഗവാനെ, ആ ദിവ്യപ്രേമത്തോടെ ഭഗവാനെ സേവിക്കുക, അതാണ് ഒരു ഉത്തമ ഭക്തൻ ചെയ്യേണ്ടത്. ഭഗവാനല്ലാതെ എനിക്ക് ഒന്നും വേണ്ട എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴോ ഭഗവാൻ എന്താ വിചാരിക്കണേ? ഈ ഭക്തനല്ലാതെ എനിക്ക് വേറെ ആരും വേണ്ട എന്ന് ഭഗവാനും അല്ലേ തിരിച്ചും ചിന്തിക്കുകയാണ്. അങ്ങനെ വരുമ്പോ ഭക്തനും ഭഗവാനും ഒന്നാവണു. ആ ആളെ മഹാത്മാ എന്നാണ് പറയാ. അങ്ങനെയുള്ളവരാണ് മഹാത്മാവ്. ഭഗവാനെ അറിഞ്ഞിട്ട് ആനന്ദത്തിൽ മുഴുകിയ എപ്പോഴും അയാൾക്ക് ആനന്ദാണ് അല്ലേ, നിത്യസുഖാണ് അയാൾക്ക്. പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന അങ്ങനെയുള്ള ആളാണ് ഭഗവാന് പ്രിയം. അല്ലാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ അല്ല ഭഗവാന് പ്രിയമുള്ളത്. ഇവിടെ നോക്കൂ, ഇവിടുത്തെ കഥകളൊക്കെ നമുക്ക് അറിയണതാണ്. ഗജേന്ദ്ര മോക്ഷം അല്ലേ, 1000കണക്കിന് വർഷം അങ്ങനെ മുതലയുടെ പിടിയിൽ അവിടെ നിൽക്കേണ്ടി വന്നു. മുജ്ജന്മ സുഹൃതത്തിന്റെ ഫലമായിട്ട് ഭഗവാനെ ഓർമ്മ വരികയാണ്.
അല്ലേ? അങ്ങനെ ഭഗവാനെ വിളിച്ച് കരഞ്ഞു. ഭഗവാനായിക്കൊണ്ട് ആ മനസ്സാകുന്ന താമര അർപ്പിക്കുകയാണ്. ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് വരികയാണ്. ഭഗവാന് വരുന്ന സമയത്ത് തോന്നി സ്പീഡ് പോരാ ഗരുഡന്, അല്ലേ? അങ്ങനെ ഭഗവാൻ പെട്ടെന്ന് തന്നെ വന്ന് ആ ഭക്തനെ രക്ഷിച്ചു, അല്ലേ? അതുപോലെ മുതലയ്ക്കും മോക്ഷം കൊടുത്തു. അപ്പൊ ഭക്തനെ പിടിച്ച ആൾക്കും മോക്ഷം ഉണ്ടായി, അല്ലേ? അത് നമുക്കറിയാം. ദ്രൗപദി വസ്ത്രാക്ഷേപം, ഭഗവാന്റെ അനുഗ്രഹം അവിടെ ഉണ്ടായി. ഇതെന്താണ്? ഇത് ശ്രീശുക ബ്രഹ്മർഷി 16 വർഷമാണ്, അല്ലേ, ആ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരാതെ ഇരുന്നത്. അങ്ങനെ വന്ന് ഭഗവാൻ നേരിട്ട് വന്ന് പറഞ്ഞു, മായ ബാധിക്കില്ല, വന്നോളൂ, പുറത്തു വന്നോളൂ. അങ്ങനെ ഇവിടെ എന്താണ്? പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുക ബ്രഹ്മർഷി ഭാഗവത തത്വം ഉപദേശിക്കുകയാണ്. ഇവിടെ ധ്രുവനാണ്, അല്ലേ? ധ്രുവന് മുമ്പില് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അതുവരെ വലിയ സ്ഥാനമാനങ്ങളൊക്കെ വേണമെന്നായിരുന്നു, അല്ലേ ധ്രുവന്? ആ അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ അച്ഛനേക്കാളും വലിയ സ്ഥാനമാനങ്ങൾ എനിക്ക് ഉണ്ടാവണം. പക്ഷെ ഭഗവാനെ കണ്ടപ്പോഴോ ഒന്നും വേണ്ട, ഭഗവാനെ മതി. ഇവിടെ എന്താണ്? ഇത് സുഗ്രീവൻ സുഗ്രീവ സഖ്യമാണ് ഇവിടെ കാണുന്നത്, അല്ലേ? ഇവിടെ സത്സംഗം നടക്കാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ എന്താ പറയണേ? സുഹൃതരായിട്ടുള്ള 4 കൂട്ടരുണ്ട് എന്നാണ്. അവര് ശുദ്ധ ഭക്തന്മാരാണോ? എന്താണ് ശുദ്ധഭക്തി? സുഹൃതികളുടെ അവസ്ഥ എന്താണ്? എപ്പോഴാണ് സുഹൃതികൾ ശുദ്ധ ഭക്തരാവുക? അതുപോലെ അനുകൂല ഭാവേന ഭഗവാൻ ശ്രീകൃഷ്ണനെ ദിവ്യപ്രേമത്തോടെ സേവിക്കണം. കാമ്യ കർമ്മങ്ങളിലൂടെയോ തത്വജ്ഞാനത്തിലൂടെയോ ഭൗതികമായ നേട്ടമുണ്ടാക്കാനുള്ള ആഗ്രഹം കൂടാതെ ആനുകൂല്യേന അന്യാഭിലാഷിതാശൂന്യം എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇവിടെ പറയണേ. മറ്റ് ഭൗതിക ആഗ്രഹങ്ങളില്ലാതെ ഭഗവാനെ കിട്ടണം എന്ന ആഗ്രഹത്തോടെ അനുകൂല ഭാവേന കൃഷ്ണസേവനം ചെയ്യുക. ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് വിമുക്തരായിട്ട് പ്രാപഞ്ചികങ്ങളായ നേട്ടങ്ങൾ ആധ്യാത്മിക ഉന്നതിയുമായി ഒരു തരത്തിലും ബന്ധപ്പെട്ടവയല്ലെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ശുദ്ധഭക്തരാവും. ജീവിതം സ്വാർത്ഥമയവും സംശയ രഹിതവും ആധ്യാത്മിക ലക്ഷ്യങ്ങളില്ലാത്തതുമാകയാൽ അവർക്ക് ഭക്തിയുത സേവനം ദുഷ്കരമാണ്. എന്നാൽ അവരിൽ ചിലർ യാദൃച്ഛികമായി ശുദ്ധഭക്തനുമായിട്ടുള്ള സമ്പർക്കത്താലെ ശുദ്ധരാവും. അങ്ങനെ സത്സംഗത്തിലൂടെ തന്നെ ശുദ്ധ ഭക്തി നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഭക്തിയുത സേവനത്തിന് പുറമെ അവർക്കും ചില ആഗ്രഹങ്ങളുണ്ട്. ഈ 4 കൂട്ടര് സുഹൃതികളാണ് എങ്കിലും അവർക്കും ചില ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അവരെയും ഭഗവാന് ഇഷ്ടം തന്നെയാണ്, അവരും ഭക്തര് തന്നെയാണ്. 4 കൂട്ടരിൽ ഉത്തമൻ ആരാണ് എന്നാണ്? ആർത്തൻ, ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. അതിൽ ഉത്തമൻ ആരാണ് എന്നാണ്? പരമസത്യത്തെക്കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ് ജ്ഞാനി. ആ ജ്ഞാനിയാണ് ഏറ്റവും ഉത്തമൻ, അല്ലേ? ഭക്തിയുത സേവന നിരതനായിരിക്കുന്നു. ഭഗവാൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാന് അയാളും പ്രിയപ്പെട്ടവനാണ്. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തെക്കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കുന്നില്ല. 17ാമത്തെ ശ്ലോകം നമുക്ക് നോക്കണം. അപ്പൊ ഭഗവാനെ അറിഞ്ഞിട്ട് ആനന്ദത്തിൽ മുഴുകിയ ആളെയാണ് ഭഗവാന് പ്രിയം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ജ്ഞാനിയാവണം, അല്ലേ? 17ാമത്തെ ശ്ലോകം. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥമഹം സജ മമ പ്രിയ. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുത സേവന നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പൊ നമുക്ക് ജ്ഞാനിയാവാം. ഈ ലോകത്തോട് ഇഷ്ടമുള്ളവരുണ്ട്, അല്ലെ? ഭൗതികതയോട് ഇഷ്ടമുള്ളവരെ
അങ്ങനെ ജീവിക്കാൻ വിടുക പറ്റുള്ളൂ. ഭഗവാൻ മതി, വേറൊന്നും വേണ്ട എന്നുള്ളവർക്കോ, അങ്ങനെയുള്ളവരെ ഭഗവാന് പ്രിയാണ്. ഭഗവാനെ അയാൾക്കും പ്രിയമാണ്. ഭഗവാൻ പല പല അത്ഭുതങ്ങളും അവർക്ക് പ്രകടമാക്കി കൊടുക്കും. അപ്പൊ ജ്ഞാനിയെ ഇഷ്ടമാണ് എന്ന് ഒന്നുകൂടെ പറയാണ് 18ാമത്തെ ശ്ലോകം. ഉദാര സർവേ വൈദേ ജ്ഞാനി ത്വാത്മൈവ മേ മതം ആസ്ഥിത സഹിയുക്താത്മാ മാമേവാനുത്തമാം ഗതിം. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവ ഉന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. ഭഗവാൻ പറയണേ, ഈ 4 കൂട്ടരെ പറഞ്ഞു അല്ലേ, ജ്ഞാനിയാണ് ഏറ്റവും ഉത്തമൻ, അതറിയാം. എല്ലാവരും ആദരണീയര് തന്നെ ആണ് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ജ്ഞാനിയും ഭഗവാനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഒരു ചെറിയ കുട്ടിക്ക് എങ്ങനെയാ, കുഞ്ഞിന് അമ്മ മാത്രം മതിയല്ലേ? കുറച്ച് വലുതാവുമ്പോഴോ ഇഷ്ടങ്ങളൊക്കെ മാറി മാറി വരും. പിന്നെ കൗമാര പ്രായത്തിൽ എത്തുമ്പോ ഫ്രണ്ട്സ് മതി, പിന്നെ ഗെയിം വേണം. അങ്ങനെ അങ്ങനെ വലുതാവുന്നതിനനുസരിച്ചിട്ട് ആഗ്രഹങ്ങളൊക്കെ മാറി വരും അല്ലേ? പക്ഷേ ജ്ഞാനിക്ക് എങ്ങനെയാണ്? അമ്മയും ചെറിയ കുഞ്ഞും തമ്മിലുള്ള ബന്ധം മാതിരി അമ്മ മാത്രമേ വേണ്ടൂ കുഞ്ഞിന്. അതുപോലെയാണ് ജ്ഞാനിക്ക് ഭഗവാനെ മാത്രം മതിയാവും. അപ്പൊ നമ്മുടെ ഉള്ളിലൊക്കെ അങ്ങനെയാണ് വേണ്ടത്. ഒരു ഭക്തിയുടെ ഒരു ബീജം നമ്മുടെ ഉള്ളിലുണ്ട്. അത് ആ വിത്ത് പൊട്ടിമുളച്ച് ഭക്തിലത ആയിട്ടിങ്ങനെ വളരും അല്ലെ? ആ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, അങ്ങനെയുള്ള നവധാ ഭക്തി സാധനകളുണ്ട്. അതില് നമുക്ക് ഏതാണോ പ്രാപ്യമായിട്ടുള്ളത് ആ സാധനകളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുക. അങ്ങനെ ആ ജലം കൊണ്ട്, ആ സാധനയാകുന്ന ജലം കൊണ്ട് നനച്ച് ആ ഭക്തിലത വളർന്ന് വളർന്ന് അല്ലേ ഭഗവാന്റെ പാദം വരെ, ആ ധാമം വരയ്ക്ക് എത്തണം. അതാണ്. അപ്പോ കൃഷ്ണനും തന്റെ ഭക്തനോട് അതിയായിട്ടുള്ള സ്നേഹം ഉണ്ടാവും. ഒരിക്കലും വേർപെട്ടു പോവാൻ ഭഗവാനും സാധിക്കില്ല ഒരു ഭക്തന്റെ അടുത്ത് നിന്ന്. ഭാഗവതത്തിൽ പറയുന്നുണ്ട് 9:4-68 സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം മദന്യത് തേ ന ജാനന്തി നാഹം തേഭ്യോ മനാഗപി. ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു. ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളിലും. എനിക്കുപരി യാതൊന്നും അവർക്കറിയില്ല. എനിക്കും ഭക്തന്മാരെ മറക്കാനാവില്ല. ഞാനും ശുദ്ധഭക്തന്മാരും തമ്മിൽ ആന്തരമായൊരു ഗാഠബന്ധമുണ്ട്. ശുദ്ധഭക്തന്മാർ സമ്പൂർണ്ണ ജ്ഞാനത്തോടെ എന്നോട് ആത്മീയമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തന്മൂലം അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇനി ഇതിൽ കൂടുതൽ എന്താ അല്ലേ? ഭഗവാന്റെ ഭക്തരാവുക, ജ്ഞാനിയാവുക, അതേ വേണ്ടൂ നമുക്ക്. യോഗാവസ്ഥ, ജ്ഞാനാനുഭവം പല ജന്മങ്ങളിലെ സാധന കൊണ്ടാണ് അത് നമുക്ക് കിട്ടുന്നത്. അതാണ് 19ാമത്തെ ശ്ലോകം പറയുന്നത്. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. ഈ ശരീരം എന്ന് പറയണത് പൊള്ളയാണ് അല്ലേ? അതിനൊരു കഴിവുമില്ല, ജഡവസ്തുവാണ്. മനസ്സോ വേറൊരു സങ്കല്പാണ് അല്ലെ? കുറെ ചിന്തകളുടെ കൂട്ടാണ് മനസ്സ്. സത്തയായിട്ടുള്ളത് എന്താ? ചൈതന്യം മാത്രാണ് അല്ലെ? ഭഗവത് ചൈതന്യം. അതാണ് നമ്മൾ അറിയേണ്ടത്. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഈ പ്രപഞ്ചം മുഴുവനും ബ്രഹ്മമാണ് എന്ന് തിരിച്ചറിയും ജ്ഞാനി അല്ലെ? ഭക്തിപൂർവം സേവനം, ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്കു ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യമെന്നുള്ള ആദ്യ ജ്ഞാനം നേടുന്നു എന്നാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാം എന്നും ഈ പ്രപഞ്ചം സർവ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് വിഭിന്നമല്ല എന്നും ഈ ജീവന് ബോധ്യപ്പെടണം. ഭൗതിക പ്രപഞ്ചം ആധ്യാത്മിക വൈവിധ്യത്തിന്റെ തലതിരിഞ്ഞ ഒരു നിഴൽ മാത്രമാണ് എന്ന് ആ പൂർണ്ണജ്ഞാനം നേടിയവൻ അറിയുന്നു. അപ്പൊ നമ്മൾ എന്താണ്? ഒരു പാമ്പിന്റെ വായിലിരിക്കുന്ന തവളെ പോലെയാണ് അല്ലെ?
പാമ്പ് എപ്പോഴാണോ വായ അടയ്ക്കണേ അപ്പോഴതിന്റെ ജീവിതം അവസാനിച്ചു, അതറിയണില്ല. എന്നിട്ട് മുന്നിലൂടെ പറന്നു പോകുന്ന പാറ്റകളെ പിടിക്കാൻ നോക്കുകയാണ് തവള. അതുപോലെയാണ് നമ്മള്, അല്ലേ? അപ്പോ ഭഗവാന് വേണ്ടി സ്വാത്മാർപ്പണം ചെയ്യുന്ന ആ മഹാത്മാക്കളെ ഏറെ പേരൊന്നുമില്ല എന്നാണ് ശ്വേതാശ്വേതരോ ഉപനിഷത്തില് പറഞ്ഞിരിക്കുന്നത്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സഭൂമിം വിശ്വതോ വൃത്വാത്യാതിഷ്ഠദശാങ്കുലം പുരുഷ ഏവേദകം സർവം യദ്ഭൂതം യച്ഛ ഭവ്യം ഉദാമൃതത്വസ്യേശാനോ യദന്യേനാതിരോഹതി എന്നാണ് ഛാന്തോക്യോപനിഷത്തില് പറഞ്ഞേക്കണതോ. നവൈ വാചോ ന ചക്ഷുംഷി ന ശ്രോത്രാണി ന മനാംസീതാ ചക്ഷതേ പ്രാണ ഇതി ഏവാ ചക്ഷതേ പ്രാണോഹ്യേവൈതാനി സർവാണി ഭവന്തി എന്ന് വെച്ചാൽ ഒരു ജീവിയുടെ ശരീരത്തിലെ മുഖ്യ ഘടകം ദർശന ശ്രവണ ഭാഷണ ശക്തികളല്ല, ചിന്താശക്തി പോലുമല്ല, പിന്നെയോ പ്രാണനാണ് സർവ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രം. ഇപ്പൊ ഭഗവാൻ വാസുദേവ കൃഷ്ണനാണ് സർവഭൂതജാലങ്ങളുടെയും മുഖ്യ സത്ത. ശരീരത്തിന് എന്തൊക്കെയുണ്ട്? ദർശന ശക്തിയുണ്ട്, ശ്രവണ ഭാഷണ ശക്തിയുണ്ട്, ചിന്താശക്തിയുണ്ട്. പക്ഷെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതിരുന്നാലോ ഈ ശക്തികളെ കൊണ്ട് എന്താ പ്രയോജനം? സർവവും വാസുദേവനും, വാസുദേവൻ സർവവ്യാപിയുമാകയാല് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ച ഭക്തൻ അദ്ദേഹത്തിന് സ്വയം സമർപ്പിതനാവും. അറിവുള്ള ആള് അല്ലെ ജ്ഞാനി, ഭഗവാനായിക്കൊണ്ട് സ്വയം സമർപ്പിതനാവും. പ്രപഞ്ചം തന്നെ വാസുദേവൻ എന്ന് തിരിച്ചറിഞ്ഞിട്ട് ജ്ഞാനി പ്രിയപ്പെട്ട അങ്ങനെയുള്ള ജ്ഞാനി ഭഗവാന് പ്രിയപ്പെട്ടവനാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ആത്മീയ ജീവിതം ശാശ്വതവും ആനന്ദദായകവുമായ പ്രവർത്തനങ്ങളാൽ നിറഞ്ഞതാണെന്നും അവ്യക്തിത്വം ശൂന്യത മാത്രമല്ലെന്നും അറിയാം. ഭൗതിക പ്രപഞ്ചം ആധ്യാത്മിക വൈവിധ്യത്തിന്റെ തലതിരിഞ്ഞ നിഴൽ മാത്രമാണ്. എല്ലാ കാരണങ്ങളുടെയും കാരണമായി ഭഗവാനെ മനസ്സിലാക്കുന്നു. അങ്ങനെ വാസുദേവനെ വിശ്വാത്മക ദർശനം സാക്ഷാത്കരിക്കുന്നു. എല്ലാം ഭഗവാനുമായി ബന്ധപ്പെട്ട് കാണുന്നു. ഈ ദർശനം കൃഷ്ണനോടുള്ള സമ്പൂർണ്ണ സമർപ്പണത്തെ പരമലക്ഷ്യമാക്കാൻ സഹായിക്കും. ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിക്കുന്നത് തിരിച്ചറിയുന്നു. പരമദിവ്യോത്തമ പുരുഷനാണ് ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അതിനാൽ സ്വയം കീഴടങ്ങുന്ന പൂർണ്ണമായ അറിവിൽ ഒരാളുടെ സാക്ഷാത്കാരം ഉണ്ടാവാണ്. തുടക്കത്തില് ഭൗതികതയോടുള്ള ആസക്തി വിടാൻ ശ്രമിക്കുന്നവർക്ക് അവ്യക്തിക ഭാവനയിലേക്ക് ചായ്വുണ്ടായി എന്ന് വരാം. കുറച്ചുകൂടി കഴിയുമ്പോൾ പിന്നീട് മറയില്ലാതാകുന്ന ആത്മീയ ജീവിതത്തിലെ പ്രവർത്തനങ്ങളുണ്ടെന്ന ഭക്തിപരിതമായ സേവനം, ഭഗവാനിൽ ആകൃഷ്ടനായി സ്വയം സമർപ്പിക്കുന്നു. ആദ്യം നാമം ജപിക്കുമ്പോഴും അങ്ങനെയാണ് അല്ലെ. ആദ്യമൊന്നും നമുക്ക് രുചി ഉണ്ടാവില്ല. ഇത് തീരണല്ലോ, 16 മാല ഇതൊന്ന് അവസാനിപ്പിക്കണല്ലോ എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എണ്ണം നോക്കും അല്ലെ. എത്രയായി, എത്ര റൗണ്ട് കഴിഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് നോക്കും. പിന്നീട് അത് ഒരു രുചിയായിട്ട് മാറും നാമജപം. അതേപോലെ തന്നെയാണ് ഭക്തിയുത സേവനം. ആദ്യം കുറച്ച് തുടക്കത്തിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നീട് നമുക്ക് അത് രുചികരമായിട്ട് ആനന്ദകരമായിട്ട് സന്തോഷകരമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. ഇപ്പോ ദേവ ആരാധനകളെ പറ്റിയിട്ട് ഇനി പറയുന്നു. 20ാമത്തെ ശ്ലോകം. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ജ്ഞാനമില്ലാത്ത മറ്റുള്ളവര് ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തികവാദികളുമാണ് എന്നാണ് 20 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളിൽ അതാണ് പറയുന്നത്. അപ്പൊ ശുദ്ധഭക്തൻ ഒരിക്കലും ദേവന്മാരെ സമീപിക്കില്ല. അയാൾ ഭഗവാനെ മാത്രമാണ് ശരണം പ്രാപിക്കുക. അദ്ദേഹം എന്ത് നൽകുന്നുവോ, ഭഗവാൻ എന്താണോ നൽകണേ അതിൽ തൃപ്തിയാവും. 21ാമത്തെ ശ്ലോകം. പരമാത്മാവ് തന്നെയാണ് എല്ലാം ചെയ്യിക്കുന്നത് എന്നാണ്. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം ത്വാമേവ വിദധാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ
ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ മറ്റു ദേവതകളെ ആരാധിക്കാനും ഭഗവാൻ തന്നെയാണ് തോന്നിപ്പിക്കുന്നത്, അല്ലെ? അങ്ങനെ അവരാൽ നൽകപ്പെടുന്നത് ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. ഈശ്വരൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇപ്പോ ഭൗതികേച്ഛയായിട്ടുള്ള ഒരാൾക്ക് അഭിലാഷങ്ങൾ നിറവേറ്റാൻ ഉതകുന്ന ഓരോ വിഭവങ്ങൾ വേണം. അതിന് പല ദേവന്മാരെ ഉള്ളഴിഞ്ഞ് ആരാധിക്കും. അപ്പോഴും സർവഹൃദയസ്ഥനായിട്ടുള്ള ആ പരമാത്മാവ് തന്നെയാണ് അതൊക്കെ നൽകണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്റെ അംശം തന്നെയാണ് എല്ലാ ദേവീ ദേവതാ സങ്കല്പങ്ങളും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ജീവാത്മാക്കളും ദേവന്മാരും ഭഗവത് ഇച്ഛയ്ക്ക് വിധേയരാണ്. തന്മൂലം ജീവാത്മാവിന് സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ഒരു ദേവന് തന്നിഷ്ടപ്രകാരം ആഗ്രഹങ്ങൾ നൽകാനോ സാധിക്കില്ല. ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ല. ഞാനിക്കതറിയാം. എന്റെ കർമ്മഫലത്തിന് അനുസരിച്ചുള്ള ഫലങ്ങള് എനിക്ക് അനുഭവിച്ചേ മതിയാവൂ. അതുകൊണ്ട് കഷ്ടപ്പാടിലും ഭഗവാൻ കൂടെ ഉണ്ടായാൽ മാത്രം മതി. അങ്ങനെയാണ് ഒരു ജ്ഞാനി ധരിക്കുക, അല്ലാതെ കഷ്ടപ്പാടുകൾ വരണ്ട എന്നല്ല. 22ാമത്തെ ശ്ലോകം. സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹതേ ലഭതേ ച തദകാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നതും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ അനുവാദം ഇല്ലാതെ ദേവന്മാർക്ക് ഭക്തന്മാരുടെ അഭീഷ്ടം നിറവേറ്റാനൊന്നും സാധിക്കില്ല. എല്ലാ വിഭവങ്ങളും ഭഗവാന്റെയാണ്, അല്ലെ? അങ്ങനെ ആ ജീവാത്മാക്കൾ ചിലപ്പോ അത് മറന്ന് ആ സത്യം മറക്കും. പക്ഷെ ദേവന്മാർക്കറിയാം എല്ലാം ഭഗവാനാൽ നൽകപ്പെട്ടതാണ്. അപ്പോ എല്ലാ അഭിലാഷപൂർത്തിയും ദേവതമാരല്ല, ഭഗവാന്റെ നിശ്ചയത്താൽ തന്നെയാണ് ഉണ്ടാവുന്നത്. ഭഗവാൻ സന്നിധിയിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവന് ഈ തടസ്സമാണ് ഈ വക പ്രാപഞ്ചികമായിട്ടുള്ള തൃഷ്ണകള്, ആഗ്രഹങ്ങളൊക്കെ. അത് ബുദ്ധി കുറഞ്ഞവർക്ക് നൽകപ്പെടാറുള്ള സുഖങ്ങളാണ്. ഭഗവാൻ അധികം ഭക്തരല്ലാത്തവർക്ക് ധാരാളം വിഭവങ്ങളും സുഖങ്ങളും ഒക്കെ കൊടുക്കും. ശുദ്ധ ഭക്തന് ചിലപ്പോ അങ്ങനെയൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോ അങ്ങനെ വരുമ്പോ മൂഢന്മാരായിട്ടുള്ള അവരെന്താ ചെയ്യാ? വീണ്ടും വീണ്ടും ഈ പ്രാപഞ്ചികമായിട്ടുള്ള ദേവന്മാരെ സേവിക്കലാണ് ഉത്തമം എന്ന് കരുതി പോവും. പക്ഷെ ജ്ഞാനിക്കറിയാം ഭഗവാൻ കൃഷ്ണനാണ് സുപ്രീം ലോർഡ് ഹെഡ്. അതുകൊണ്ട് ഭഗവാനെ സേവിക്കും. ഏത് കഷ്ടപ്പാടിലും ഭഗവാൻ കൂടെ ഉണ്ടായാൽ മാത്രം മതി. വേറെ ഭൗതിക പ്രാപഞ്ചിക വസ്തുക്കളൊന്നും എനിക്ക് വേണ്ട എന്നാണ്. അങ്ങനെയുള്ള ആ കാഴ്ചപ്പാട് വരുമ്പോ, ആ ആറ്റിറ്റ്യൂഡിൽ ചെറിയൊരു മാറ്റം വരുമ്പോഴ് ദുഃഖമില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയാണ്. 23ാമത്തെ ശ്ലോകം. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമഭി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. നമുക്ക് എവിടെയാ പോകേണ്ടത്? അല്ലെ? പരമാത്മ ചൈതന്യത്തിനെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പോ എനിക്ക് എന്ത് പ്രാരബ്ധമാണോ അനുഭവിക്കാനുള്ളത് അതൊക്കെ വന്നു ചേരുക തന്നെ ചെയ്യും എന്നുള്ളത് ഉറപ്പിൽ നമ്മൾ ആത്മനിഷ്ഠരാവുക. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും കാര്യവും കാരണവും എന്നറിഞ്ഞ് ഭഗവാനെ മാത്രം ഭജിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭൗതിക ആഗ്രഹങ്ങൾക്കായി ഉപാസന നടത്തുന്ന അല്പബുദ്ധികളെ കുറിച്ച് ഇവിടെ 24ാമത്തെ ശ്ലോകം. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയ പരംഭാവമജാനന്ദോ മമാവ്യയമനുത്തമം. ആഗ്രഹങ്ങളെ മാറ്റാത്തിടത്തോളം പരമാത്മാവിനെ അറിയാൻ നമുക്ക് സാധിക്കില്ല എന്നാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെപ്പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. പല പല ദേവതകളെ ആരാധിക്കുന്നതിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണൻ ദേവതകളെ ആരാധിക്കാൻ ഒരു ജീവജാലത്തിൽ
ആവശ്യമുള്ള വിശ്വാസത്തെ ജനിപ്പിക്കുന്നു. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും ഉറവിടം. ആരാധനയുടെ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനം വ്യത്യസ്ത രീതികളും സ്വഭാവങ്ങളും വ്യത്യസ്ത ദേവതകള്. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ് അല്ലെ. കൃഷ്ണന്റെ പരമോന്നത ധാമത്തിലേക്ക് പോകണമെങ്കിൽ ഭഗവാനെ ഭജിക്കണം, മറ്റു ദേവതകളെ അല്ല നമ്മൾ ഭജിക്കേണ്ടത്. പ്രകൃതി ദേവാരാധകര് പ്രകൃതിയില് വേദങ്ങളിലെ കർമ്മകാണ്ഡ വിഭാഗം പിന്തുടരുന്നു. ഭൗതിക ആസ്വാദനത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് പെട്ടെന്നുള്ള ഫലങ്ങൾ നേടുന്നു. തത്വശാസ്ത്രം ഒരു ദേവനെ ആരാധിക്കുന്ന ഒരാൾക്ക് പരമാത്മാവിൽ എത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ദേവതകളെ കൃഷ്ണന് തുല്യമായി സ്വീകരിക്കുന്നു. ധാരാളം ദൈവങ്ങളുണ്ട്. കൃഷ്ണന് പകരം ഒരു പ്രത്യേക ദേവതയാണ് പരമോന്നതൻ. ഈ ലോകം ആസ്വാദനത്തിനുള്ളതാണ്. ലക്ഷ്യം ധർമ്മം അതാണ് അവരുടെ തത്വശാസ്ത്രം. ദേവാരാധകരുടെ തത്വശാസ്ത്രമാണ്. ദേവാരാധകരുടെ മനോഭാവം ഞാനാണ് ആസ്വാദകൻ. ഉയർന്ന ഗ്രഹങ്ങളിൽ മികച്ച ആസ്വാദനം ആഗ്രഹിക്കുന്നു. തെറ്റായ അന്തസ് കാമ മോഹങ്ങൾ കാരണം ബുദ്ധി നഷ്ടപ്പെട്ടു. ദേവാരാധകരുടെ പ്രവൃത്തി നിർദ്ദിഷ്ട ചുമതലകൾ നിർവഹിക്കുന്നു. ദേവതകളെ ആരാധിക്കുന്നു, യാഗമനുഷ്ഠിക്കുന്നു. ഫലോ അവൻ ഉയർന്ന ഗ്രഹവ്യവസ്ഥകൾ കൈവരിക്കുന്നു. തന്റെ പുണ്യഫലങ്ങൾ തീർന്ന് മധ്യ ഗ്രഹവ്യവസ്ഥയിലേക്ക് മടങ്ങുന്നത് വരെ ആസ്വദിക്കുന്നു. ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിരിക്കുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെയാണ് ബാങ്കിൽ ഉപരിഗ്രഹങ്ങളിലൊക്കെ പോയാല് ആ ഡെപ്പോസിറ്റ് ഒന്ന് ചിരിക്കണേന് പോലും അല്ലേ. 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ഉണ്ട് അല്ലേ. അവരൊന്ന് ചിരിക്കണേന് പോലും പേ ചെയ്യണം. അതുപോലെയാണ് ഉയർന്ന ഗ്രഹങ്ങളിൽ എത്തും. പുണ്യങ്ങൾ ചെയ്താല് എത്തിയാലും ഈ ബാങ്ക് ഡെപ്പോസിറ്റ് ഇങ്ങനെ തീർന്നുകൊണ്ടേയിരിക്കും. അത് കംപ്ലീറ്റ്ലി തീരുന്ന സമയത്ത് വീണ്ടും ഭൂമിയിലേക്ക് നിപതിക്കും അല്ലെ. നേരെ മറിച്ച് ഭഗവത് പ്രാപ്തിയാണ്, ഭഗവത് ധാമത്തിലേക്കാണ് നമുക്ക് ലക്ഷ്യമിടേണ്ടത്. 24 നമ്മൾ പറഞ്ഞതാണ്. ഭക്തിപൂർവം സേവനം നടത്താതെയോ കൃഷ്ണാവബോധം വളർത്തിയെടുക്കാതെയോ ആർക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഭാഗവതത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞ ശ്ലോകം അഥാപിതേ ദേവപദാംബുജദ്വയ പ്രസാദലേശാനുഗൃഹീതയേവ ഹി ജാനാതി തത്വം ഭഗവൻ മഹിംനോ ന ജാന്യേ കോപി ചിരം വിജിൻവൻ. ഭാഗവതം 10:24-29 പറയുന്നു. ഹേ ഭഗവൻ, അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ നിന്ന് അനുഗ്രഹത്തിന്റെ ഒരു പൊടിയെങ്കിലും ലഭിച്ചവന് അങ്ങയുടെ വ്യക്തിപ്രഭാവം മനസ്സിലാവും. എന്നാൽ ഭഗവാനെ പറ്റി ഊഹാപോഹങ്ങൾ നടത്തുന്ന കൂട്ടർക്ക് അതിനു സാധിക്കില്ലതാനും. അനേക വർഷങ്ങളോളം വേദപഠനം ചെയ്തുകൊണ്ടിരുന്നാലും അവർക്കതിന് സാധിക്കില്ല. മനസ്സാനുമാനിച്ചോ വൈദിക സാഹിത്യ ചർച്ച ചെയ്തിട്ടോ പരമപുരുഷനായ കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ നാമ ഗുണ രൂപങ്ങളെയും കുറിച്ച് ആർക്കും അറിയാൻ സാധിക്കില്ല. അതിന് ഭക്തിപൂർവമായി ഭഗവത് സേവനം അനുഷ്ഠിക്കുക തന്നെ വേണം. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നിരന്തരം കൃഷ്ണാവബോധത്തിൽ മുഴുകിയിട്ട് പ്രവർത്തിച്ചു വരണം. അങ്ങനെ മാത്രമാണ് നമുക്ക് ഭഗവാനെ പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭക്തിയുത സേവനത്തിന്റെ ആദ്യ പടിയാണ് ഈ ജപാനുഷ്ഠാനം. അതിന് പിന്നെ നമ്മള് മേലോട്ട് പോണം. ഭഗവാന്റെ പൂജ ചെയ്യുക എന്ന് പറഞ്ഞാല് ഇരുന്നിങ്ങനെ പുഷ്പങ്ങൾ അർപ്പിക്കൽ മാത്രല്ല പൂജ. ഒരു തുളസി നട്ടുപിടിപ്പിക്കാം നമുക്ക്. എന്തിന്? ഭഗവാൻ ഒരു മാല കെട്ടാം അല്ലേ. അങ്ങനെ ഓരോന്നും ഭഗവത് സേവനമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. വിശിഷ്ടമായ പരമകാരണം ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് കാണപ്പെടുന്നില്ല എന്നാണ് 25-ാമത്തെ ശ്ലോകം പറയുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചുവെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഭഗവാൻ ഈ ലോകത്തുണ്ടായിരുന്നു എങ്കില് ഏവർക്കും ദൃശ്യനായിരുന്നു
എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്നും പ്രത്യക്ഷീഭവിക്കാത്തത് എന്ന് ചിലര് ചോദിക്കും. വാസ്തവത്തില് അദ്ദേഹം എല്ലാവർക്കും ഒന്നും പ്രത്യക്ഷീഭവിച്ചില്ല അല്ലേ? ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും കുറച്ചു പേര് മാത്രമാണ് അദ്ദേഹത്തിനെ ഭഗവാൻ എന്നുള്ള നിലയിൽ മനസ്സിലാക്കിയിരുന്നുള്ളൂ. ഇപ്പൊ കൗരവരുടെ ആ സദസ്സിൽ വെച്ചിട്ട് ശിശുപാലൻ കൃഷ്ണനെ സഭാധ്യക്ഷനായി സ്വീകരിക്കുന്നതിൽ എതിർപ്പുണ്ടായിരുന്നു. അപ്പൊ ഭീഷ്മര് തുറന്നു പറഞ്ഞു കൃഷ്ണൻ പരംപുരുഷനാണ്, ഭഗവാനാണ് എന്ന്. അപ്പോ അങ്ങനെ ശിശുപാലനെ അറിയില്ല. പാണ്ഡവർക്കും മറ്റു ചിലർക്കും ഒക്കെ അറിയായിരുന്നു കൃഷ്ണൻ ഭഗവാനാണ് എന്നുള്ളത്. എല്ലാവർക്കും ഒന്നും അറിയില്ലായിരുന്നു. അതുപോലെ ഭക്തി ഇല്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഒന്നും അത് വെളിവായിരുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്, സ്വഭക്തന്മാർക്കൊഴികെ മറ്റെല്ലാവർക്കും തങ്ങളെപ്പോലെയുള്ള ഒരാൾ തന്നെയാണ് കൃഷ്ണൻ എന്നാണ് കരുതിയിരുന്നത് എന്നെല്ലാം. അപ്പൊ പരമാനന്ദത്തിന്റെ ഉറവിടം എന്നുള്ള നിലയില് അദ്ദേഹത്തെ ദർശിക്കാൻ ആർക്കാ കഴിഞ്ഞിരുന്നത്? ഭക്തന്മാർക്ക് മാത്രാണ് കഴിഞ്ഞിരുന്നത്. സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയില്ല. യോഗമായ ആവരണം കാരണാണ്. ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്, ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്സ്വം പൂഷണപാവൃണ്ണു സത്യധർമായ ദൃഷ്ടയേ. ഭഗവാൻ അങ്ങാണ് സർവപ്രപഞ്ചത്തിന്റെയും പരിപാലകൻ. അങ്ങയെ ഭക്തിപൂർവ്വം സേവിക്കുന്നതത്രേ സർവ ഉത്കൃഷ്ടമായിട്ടുള്ള ധർമ്മം. അതുകൊണ്ട് എന്നെയും രക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അവിടുത്തെ അതീന്ദ്രിയ സ്വരൂപം യോഗമായ കൊണ്ട് മൂടപ്പെട്ടു ഇരിക്കുകയാണ്. അന്തരംഗ ശക്തിയുടെ മൂടുപടമാണ് ഈ ബ്രഹ്മജ്യോതിസ്. അങ്ങയുടെ സച്ചിദാനന്ദ വിഗ്രഹത്തിനെ മറച്ചു പിടിക്കുന്ന ഈ തേജോമണ്ഡലത്തെ കനിഞ്ഞു നീക്കിത്തരണേ. എനിക്ക് അങ്ങയെ യഥാവിധി കാണാൻ കഴിയുമാറാക്കണേ എന്ന് പറയാണ് ഭക്തര്. പരമാത്മാവിനെ നമ്മൾ അറിയണില്ല. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. വ്യക്തിഗതമാരുടെ ഫലം അജനും അവ്യയനുമാണ് ഭഗവാൻ എന്ന് അവർ അറിയുന്നില്ല. മൂഢന്മാരും ബുദ്ധിയില്ലാത്തവരുടെ ദൃഷ്ടിയിൽ നിന്ന് ഭഗവാൻ മറിഞ്ഞിരിക്കും. ഭഗവാൻ അന്തരംഗ ശക്തിയാൽ മറിക്കപ്പെടുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ അറിയാനുള്ള യോഗ്യത ശുദ്ധഭക്തന്മാർക്ക് മാത്രം. ഉദാഹരണത്തിന് ഭീഷ്മർ, പാണ്ഡവരും മറ്റു ചിലരും. ഭക്തന്മാരൊഴികെ മറ്റെല്ലാവരും തങ്ങളെപ്പോലെയുള്ള ഒരാൾ മാത്രമാണ് കൃഷ്ണൻ എന്നാണ് കരുതിയത്. പരമാത്മാവ് നമ്മളെ അറിയും അല്ലേ? പരമാത്മാവിനെ നമ്മൾ അറിയണില്ല. അതാണ് 26ാമത്തെ ശ്ലോകം. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഭഗവാനെ എല്ലാ ജീവാത്മാക്കളെ അറിയാം അല്ലേ? ഏത് അണുവിലുള്ളതായാലും ഭഗവാനെ അറിയാം. പക്ഷെ നമുക്കോ ഭഗവാനെ അറിയണില്ല. പക്ഷെ അറിയണം. നമ്മള് വ്യക്തിഭാവത്തിന്റെയും അവ്യക്തിഗത ഭാവത്തിന്റെയും പ്രശ്നമാണ് ഇവിടെ പറയണത്. അദ്വൈതികൾ സിദ്ധാന്തിക്കുന്ന പോലെ സാകാരനായ ഭഗവാൻ കൃഷ്ണൻ മായാ ഭൗതിക മൂർത്തിയാണെങ്കിൽ സാധാരണ മനുഷ്യർക്ക് എന്ന പോലെ അദ്ദേഹത്തിനും ദേഹനാശവും പിന്നെ ദേഹാന്തര പ്രാപ്തിയും ഒക്കെ ഉണ്ടാവൂല്ലേ? ഭഗവാൻ സാധാരണക്കാരനാണെന്നുണ്ടെങ്കില്. പക്ഷെ ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന് മുമ്പ് കഴിഞ്ഞതും ഇന്ന് സംഭവിക്കുന്നതും വരാൻ പോകുന്നതും എന്തും അറിയാം അല്ലെ? ഈ സാധാരണ ജനങ്ങൾക്ക് സാധ്യമല്ല ഇതൊന്നും. അനേക കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശം നൽകിയത് ഭഗവാനാണ്. അത് 4-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി. സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ ഭഗവാനെ എല്ലാ ജീവാത്മാക്കളെയും അറിയാം. ഭഗവത് രൂപേണ അവിടുത്തെ സാന്നിധ്യം ഉണ്ടെങ്കിലും പരമാത്മരൂപേണ ഹൃദയസ്ഥനാണെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ജ്ഞാനികൾക്കേ സാധിക്കുള്ളൂ. അറിവ് കുറഞ്ഞവർക്കൊന്നും സാധ്യമല്ല. ഇപ്പൊ ദേവതകള് നൽകുന്ന വിഭവങ്ങളൊന്നും ശാശ്വതമല്ല അല്ലെ? ഭഗവാൻ ഇപ്പൊ ഒരു കമ്പനിയുടെ CEO ആണ് വിചാരിക്കുക. ഒരു സിഇഒയുടെ കീഴിൽ ഫൈനാൻസ്, HR, ടെക്നിക്കല് അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നവരുണ്ട് അല്ലേ? ഇപ്പൊ ഇവിടെ ഈ പ്രപഞ്ചത്തിന്റെ ഹോം മിനിസ്റ്ററായിട്ട് ദുർഗാദേവിയാണ്. എഡ്യൂക്കേഷൻ സരസ്വതി ദേവിയാണ് അല്ലെ? ഫൈനാൻസ് കുബേരനാണ്. സുപ്രീം ലോർഡ് ഹെഡ് എന്തായാലും ഭഗവാൻ തന്നെയാണ്.
അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം ആർക്കാണ് അറിയാ? ഭക്തിയോഗം പാലിക്കുന്നവർക്ക് എന്റെ രഹസ്യം, തത്വം അത് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയണത്. എന്തുകൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുന്നില്ല? 27ാമത്തെ ശ്ലോകം. ഇച്ഛാദ്വേഷ സമുദ്ധേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പോ പരിശുദ്ധ ജ്ഞാനമായിട്ടുള്ള ആ ഭഗവാന്റെ ദാസ്യം, അതാണ് ഒരു ജീവാത്മാവിന്റെ മൂലസ്വരൂപം. അത് അറിയുന്നില്ല അല്ലേ നമ്മളൊന്നും. പരിപൂർണ ജ്ഞാനാത്മകനായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് വ്യാമോഹത്താലെയാണ് നമ്മൾ വേർപെട്ടു പോകുന്നത്. ആ ധാമത്തിൽ എന്തോ തെറ്റുകുറ്റം ചെയ്തപ്പോഴാണ് നമ്മൾ ഭൂമിയിലേക്ക് എത്തപ്പെട്ടത് അല്ലേ? അങ്ങനെയുള്ള ആ ജീവൻ മായാശക്തിക്ക് അധീനപ്പെടുകയാണ്. അതിന് അങ്ങനെ ആ ജീവാത്മാവിന് ഭഗവാനെ അറിയാൻ കഴിയാത്ത രൂപത്തിലായി മാറുന്നു. അത് നമ്മുടെ മൂലസ്വരൂപം അറിയണം. ജ്ഞാനം സമ്പാദിച്ചിട്ട്, ശാസ്ത്രങ്ങൾ പഠിച്ചിട്ട്, ഗുരുവിൽ നിന്ന് അറിഞ്ഞിട്ട് നമ്മള് ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം അത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഭക്തി എന്ന് പറഞ്ഞാല്? സാ തസ്മിൻ പരമപ്രേമരൂപ എന്നാണ് നാരദ ഭക്തി സൂത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അമൃത സ്വരൂപാച എന്ന് പരാശര മുനി പറഞ്ഞിട്ടുണ്ട്. പരമാത്മാവില്, ആ ഭഗവാനില് ഉള്ള ആ പരമമായിട്ടുള്ള പ്രേമം, അതാണ് ഭക്തി. അപ്പൊ ആ പരമപ്രേമം, ആ സ്നേഹം പ്രകടമാക്കുക എങ്ങനെയാണ്? നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ് അല്ലേ? പൂജാദിഷു അനുരാഗ എന്ന് പറഞ്ഞിട്ടുണ്ട് പരാശര മുനി. അപ്പൊ നമ്മൾ ചെയ്യേണ്ട, നേരത്തെ പറഞ്ഞില്ലേ, തുളസി നടുക, അതുപോലെ ജന്മാഷ്ടമി അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ വരുമ്പോ ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് നമുക്ക് പായസം ഉണ്ടാക്കുക അല്ലേ? ഭഗവാന് നിവേദിക്കുക. അങ്ങനെ ഭഗവാന് വേണ്ടി എല്ലാം ചെയ്യുക. പണ്ടൊക്കെ എങ്ങനെയാ അല്ലേ? ഒരു പാട കിട്ടിയ ഒരു പാലോ അല്ലെങ്കിൽ അറ്റൊക്കെ അങ്ങനെ കറുത്തു തുടങ്ങിയ പഴോ ഒക്കെ കൊടുത്താ ഭഗവാന് എല്ലാം ആയി എന്നാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ വിധിഭക്തിയേക്കാൾ രുചിഭക്തിയാണ് നമുക്കൊക്കെ. എന്താണ്, നമ്മൾ പാലിൽ ഹോർലിക്സ് ഇട്ടിട്ടാണ് കഴിക്കണേന്നുണ്ടെങ്കിൽ ആദ്യം ഭഗവാന് പാലിൽ ഹോർലിക്സ് ഇട്ടിട്ട് കൊടുക്കുക അല്ലേ? നമ്മള് ഭഗവാന് ഏറ്റവും ഇഷ്ടമായിട്ട് നമ്മൾ കരുതുന്ന അതൊക്കെ ഭഗവാന് വേണ്ടി കൊടുക്കുക. ഏറ്റവും വില കൂടിയ പഴങ്ങള് ഒക്കെ നമ്മൾ ഭഗവാന് വേണ്ടി ഒക്കെ ആദ്യം സമർപ്പിക്കണം അല്ലേ? ഇന്നിപ്പോ അങ്ങനെയാണ്. ഏറ്റവും ഉത്തമമായ വസ്തുക്കളാണ് നമ്മള് ഭഗവാനായിക്കൊണ്ട് നൽകുന്നത്. അതാണ് ഭക്തി. കർമ്മം, ഓരോ കർമ്മം നമ്മൾ ചെയ്യണ്ട, പൂജ, ധ്യാനം അല്ലേ, ജപം. അപ്പൊ അതിന്റെ പിന്നിലുള്ള ആ ചേതോ വികാരം ഉണ്ടല്ലോ, ആ മനോവൃത്തി, അത് ഭഗവാനും പ്രസന്നതയുണ്ടാവുന്ന തരത്തിലായിരിക്കണം. ഭഗവാന് സന്തോഷം ഉണ്ടാവണം എന്നുള്ള ഭാവത്തോടു കൂടി എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യണം. അതിന് പറയുന്നതാണ് തച്ചിന്തനം, തത് കഥനം, തത് പ്രബോധനം. ശരീരം, വാക്ക്, ഇതുകൊണ്ടൊക്കെ നമ്മള് ആ ഭഗവാനെ പ്രസന്നത ഉണ്ടാവാനായിക്കൊണ്ട് ചെയ്യണം. കഥാദിഷു ഇത് ഗർഗമുനി യദുകുലത്തിന്റെ ഭഗവത് കുലത്തിന്റെ ഗുരുവാണ് ഗർഗമുനി പറഞ്ഞിട്ടുണ്ട് അല്ലെ? ശാണ്ഡില്യ മുനി പറഞ്ഞതോ ആത്മരതി അവിരോധേന എന്നാണ്. ഭഗവത് ധ്യാനം, സ്വസ്വരൂപ സന്ധാനം, ഞാന് ഭഗവാന്റെ ആ അംശമാണ്, ഭഗവാന്റെ ദാസത്വമാണ് എനിക്ക് ഉള്ളത് എന്ന് പറഞ്ഞ് ആ ഭഗവത് സേവനത്തിൽ നിരതരാവുക, അതാണ് ഭക്തി എന്നാണ്. സമൂഹത്തിൽ നിന്ന് എങ്ങനെ മാറി നിൽക്കാം എന്നാണ് 28ാമത്തെ ശ്ലോകം പറയുന്നത്. 27 ഇവിടെ എന്താ പറഞ്ഞത്? രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു ജീവസത്തകൾ എങ്ങനെയാണ് മായയ്ക്ക് കീഴിലാവുന്നത്? കൃഷ്ണനിൽ നിന്ന് വേറിട്ട് ആസ്വദിക്കാനുള്ള ആഗ്രഹം മായയ്ക്ക് കീഴിലാകുന്നു. വ്യാമോഹം. പരിപൂർണ ജ്ഞാനാത്മകമായ ഭഗവാനിൽ നിന്ന് വ്യാമോഹത്താൽ വേർപെട്ടു പോകുമ്പോൾ ജീവൻ മായാശക്തിക്ക് അധീനനാവുന്നു. മായയുടെ ആവരണത്തിൽ നിന്ന് എങ്ങനെ മോചനം ലഭിക്കും? കൃഷ്ണന്റെ ഔന്നത്യം തിരിച്ചറിയുക, കൃഷ്ണഭക്തൻ ആവുക.
സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് 28ാമത്തെ ശ്ലോകം പറയും. യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. കർമ്മയോഗം അതാണ് വേണ്ടത് അല്ലെ. രാഗദ്വേഷങ്ങളൊക്കെ ഇല്ലാതാവണമെങ്കിൽ കർമ്മം യോഗമായിട്ട് ചെയ്യണം. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എൻ്റെ സേവനത്തിൽ മുഴുകും. എങ്ങനെയാണ് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയരാൻ അർഹതയുള്ളവരെ പറ്റിയിട്ടാണ് പറയണത്. പാപികളും നിരീശ്വരവാദികളും മൂഢരും വഞ്ചകരുമായവർക്ക് രാഗദ്വേഷങ്ങളെയൊക്കെ അതിക്രമിക്കാൻ വളരെ പ്രയാസമാണ് എന്നാണ്. ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് മാത്രമാണ് ഭഗവാനെ ധ്യാനിക്കാനും ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനും ഒക്കെ സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തിലെ ശുദ്ധ ഭക്തന്മാരോടുള്ള സമ്പർക്കം വഴി നമുക്ക് ഉന്നത പദം പോകാൻ സാധിക്കും. നമുക്ക് അതുവരെ എന്താ തോന്നുക, ഈ ഭൗതികതയിലാണ് സുഖം എന്ന് തോന്നും. അശ്വത്ഥാമാവിന് അരിപ്പൊടി കലക്കിയിട്ട് പാലാണെന്ന് പറഞ്ഞ് നൽകി അല്ലേ. അപ്പൊ പാൽ എന്തെന്ന് അറിയാത്തിടത്തോളം കാലം അത് തന്നെയാണ് പാല് അല്ലെ. ഇപ്പൊ ഭഗവാന്റെ നിസ്വാർത്ഥ സ്നേഹം അത് അനുഭവിച്ചു തുടങ്ങുമ്പോ നമുക്ക് മനസ്സിലാവും ഈ ഭൗതികമായിട്ടുള്ള സ്നേഹം അതൊക്കെ വ്യർത്ഥമാണ്, സ്വാർത്ഥതയാണ്, കാപട്യമാണ് എന്നുള്ളത്. അപ്പൊ അതിന് നമ്മള് ആ ഭഗവാന്റെ നിസ്വാർത്ഥ സ്നേഹം നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഈ ഭൗതികതയിലുള്ള ജനങ്ങളുടെ ഒക്കെ സ്നേഹത്തിന്റെ ആ അല്പത്വം നമുക്കറിയാൻ സാധിക്കുള്ളൂ. ഭഗവാൻ എങ്ങനെയാ നമ്മളെ സ്നേഹിക്കുക? നിരുപാധികമായിട്ട്, നിഷ്പക്ഷമായിട്ട് അല്ലേ. അപ്പോ ഭഗവാനെ നിന്ദിക്കുന്നവരും ഉണ്ടാവും ഈ ലോകത്ത്, ആദരിക്കുന്നവരും ഉണ്ടാവും. അപ്പൊ ഭഗവാന്റെ സ്നേഹത്തിനെ നമുക്ക് തിരിച്ചറിഞ്ഞ് അനുഭവിക്കാൻ സാധിക്കണം എന്നാണ്. അപ്പൊ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ സാധിക്കും. ഇപ്പൊ പ്രാപഞ്ചികത എന്ന് പറയണ അതിൽ നിന്ന് യാതൊരു തരത്തിലും നമുക്ക് ശാശ്വതമായിട്ട് സുഖം ഉണ്ടാവില്ല. ഇരുപത്തിയൊമ്പതാമത്തെ ശ്ലോകം പറയുന്നു. ജരാമരണമോക്ഷായ മാമാശ്രിത്യ ദന്തിയെ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം അധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. നമ്മള് എന്താ ചെയ്യണ്ടേ? ഭക്തിഭരിതമായിട്ടുള്ള സേവനത്തില് മുഴുകിയിട്ട് ഭഗവാനെ ആശ്രയിക്കണം. അങ്ങനെ ആ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണമായിട്ട് അറിഞ്ഞ അത് തന്നെയാണ് പരിപൂർണത എന്നാണ്. അപ്പൊ ചിന്തകളുടെ പ്രവാഹമാണ് അല്ലേ മനസ്സ് എന്ന് പറയണത്. അപ്പൊ അനുകൂലമായിട്ടുള്ള ആ ഭഗവത് സേവനത്തിന് അനുകൂലമായിട്ടുള്ള വഴികളിലൂടെ നമുക്ക് ആ ചിന്തകളെ തിരിച്ചുവിടാൻ സാധിക്കണം. ആത്മീയ പുരോഗതിക്ക് നമ്മൾ എന്ത് ചെയ്യണം? ആ മനസ്സിനെ കൃത്യമായിട്ട് ട്യൂൺ ചെയ്ത് വിടണം. ആദ്യം അതിനെന്താ ചെയ്യുക? രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോ തന്നെ ധ്യാനം ചെയ്യുക. ധാമത്തെ കുറിച്ചിട്ട് അല്ലെ, വൃന്ദാവനത്തിനെ കുറിച്ചിട്ടൊക്കെ. ഇപ്പോഴത്തെ വൃന്ദാവനമൊക്കെ ഒരു വികലമായ രൂപത്തിലാണ് അല്ലെ. ഭാഗവതത്തിലൊക്കെ നന്നായിട്ട് വൃന്ദാവനത്തിന്റെ വർണ്ണനയുണ്ട്. ഭഗവാന്റെ കേളികൾ നടന്ന ആ സ്ഥലങ്ങളൊക്കെ അല്ലെ, ആ കാറൊളി വർണ്ണനെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാൻ സാധിക്കണം. കാളിന്തി, ആ പശുക്കള്, പക്ഷികള്, മാനുകള് അല്ലെ, പിന്നെ ഭഗവാന്റെ ആ സുന്ദര രൂപത്തിനെ ഇങ്ങനെ കേശാദിപാദം പാദാദികേശം ഇങ്ങനെ കാണാൻ സാധിക്കണം. അങ്ങനെ ഏകാഗ്രത കൊണ്ട് അകക്കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കണം. അങ്ങനെ ഭഗവാന്റെ മുഖത്തില് ആ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കണം. അങ്ങനെയൊക്കെ നമുക്ക് എല്ലാ തരത്തിലും ധ്യാനനിരതരായിട്ട് ഭഗവാനെ ഉൾക്കൊണ്ടുകൊണ്ട് കണ്ട് അങ്ങനെ ആ ശാശ്വത ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.
ഭഗവാനെ അറിയാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഭൗതിക സുഖങ്ങൾക്കായിട്ട് ഇഷ്ടദേവതകളെ ഭജിക്കോ ഒന്നുമല്ല. അപ്പൊ ഈ ബ്രഹ്മത്തിനെ ശരിയായിട്ട് അറിയാത്തിടത്തോളം കാലം നമുക്ക് സംശയ ദൂരീകരണം ഉണ്ടാവില്ല. എപ്പോഴെപ്പോഴും ഓരോരോ സംശയങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. സമ്പൂർണ്ണ ജ്ഞാനം അതെന്താണ് എന്ന് 30-ാമത്തെ ശ്ലോകം പറയാണ്. സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ജയേ വിധു പ്രയാണകാലേ ബിജമാം തേ വിദുർയുക്തചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്തു പോലും എന്നെ സ്മരിക്കും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവര് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും മാറിപ്പോവില്ല. കൃഷ്ണാവബോധത്താലുള്ള അതീന്ദ്രിയ സമ്പർക്കം കൊണ്ട് ഭഗവാൻ ഏതു വിധത്തിൽ ഭൗതിക പ്രപഞ്ചത്തെയും ദേവന്മാരെയും നിയന്ത്രിക്കുന്നു എന്നെല്ലാം അയാൾക്ക് അറിയാൻ കഴിയും. ക്രമേണ അതേ സമ്പർക്കം കൊണ്ട് തന്നെ ഭഗവാനില് വിശ്വാസത്തിന്റെ ദൃഢതയുണ്ടാവും. അങ്ങനെ കൃഷ്ണാവബോധവാനായ ഒരാൾക്ക് മരണസമയത്ത് ഭഗവാനെ പിന്നെ വിസ്മരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അയാൾ സ്വാഭാവികമായിട്ട് ഭഗവത്ധാമമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തില് എത്തിച്ചേരുകയും ചെയ്യും. എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകാം എന്ന് ആണ് ഈ അധ്യായത്തിലെ ജ്ഞാനവിജ്ഞാന യോഗം ഞാൻ പറഞ്ഞു തരുന്നത്. കൃഷ്ണാവബോധം ഉദിക്കുന്നത് അത് ഉള്ളവരുമായിട്ട് സഹവസിക്കുക, സത്സംഗം കൊണ്ടാണ്. ആധ്യാത്മികമായിട്ടുള്ള ഈ സമ്പർക്കം മനുഷ്യനെ ഭഗവാനോട് അടുപ്പിക്കും. ആ ഭഗവാന്റെ കരുണയാലെ ആ കൃഷ്ണനാണ് പരമപുരുഷൻ എന്ന ആ അറിവ് നമുക്കുണ്ടാവും അല്ലേ? ഭഗവാന്റെ ആ സ്റ്റാറ്റസ് നമുക്ക് വെളിപ്പെടും. ഒപ്പം തന്നെ ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്താണ് അറിയാം. കൃഷ്ണനെ വിസ്മരിച്ച് ഭൗതിക കർമ്മങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത് എങ്ങനെയാണെന്നും ഒരാൾ അറിയും. സത്സംഗം കൊണ്ട് കൃഷ്ണാവബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്കും ഒക്കെ അധീനപ്പെട്ടിട്ട് ബദ്ധനായി കിടക്കുന്നത്. ഇവിടെ തന്നെ ജനിമൃതികൾ ഇങ്ങനെ ചക്രമായിട്ട് പോകുന്നത് എന്ന്. ഈ മനുഷ്യജന്മം കൃഷ്ണാവബോധം വീണ്ടെടുക്കാൻ ഉതകുന്ന ഒരു അവസരം തരുന്നുവെന്നും അതിനെ അകാരണമായ ഭഗവത് കാരുണ്യ ലബ്ധിക്കു വേണ്ടി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തണമെന്നും ബോധ്യപ്പെടും അല്ലേ? നമ്മൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ഒരു ചാൻസ് ആണ് അല്ലേ? ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ഫോർ ദ നെക്സ്റ്റ് ലൈഫ് എന്നാണ്. അപ്പോ നമുക്കിപ്പോ ഈ ഒരു ജന്മം കൊണ്ട് ഭഗവത് ധാമ പ്രാപ്തി ഒന്നും ഉണ്ടായില്ലെങ്കിലും നമുക്ക് കുറച്ചുകൂടി ഉന്നതമായ ഒരു ലൈഫ് അടുത്ത ജന്മം കിട്ടാൻ സാധിക്കും. ഈ ജന്മത്തില് ഇപ്പോഴ് അരനിമിഷംബത കളയരുതാരും അല്ലെ? ഒട്ടും നമ്മൾ സമയം പാഴാക്കാതെ ഭഗവത് ധ്യാനത്തിൽ ഭഗവത് സേവനത്തിൽ മുഴുക, കൃഷ്ണാവബോധത്തോടെ ഇരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കൂടുതൽ ജ്ഞാനം, ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം വെളിവായി കിട്ടും. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താം. ഏത് പ്രവൃത്തി സിമ്പിളാണ്. ഇതിങ്ങനെ പറയണ അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുക, കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക എന്നൊക്കെ കടിച്ചാ പൊട്ടാത്ത പോലെ പറയണ അത്രയ്ക്ക് വിഷമൊന്നും ഇല്ല ഇത് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മുടെ നിത്യബന്ധു ആരാണ്? ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. ആ ഭഗവാനുമായിട്ടുള്ള അസോസിയേഷൻ ഉണ്ടാവണം നമുക്ക്. ശ്രീഹരിപ്രിയതാം എന്നാണ്. ശ്രീഹരിയാണ് എനിക്ക് ഏറ്റവും പ്രിയം. തദർപ്പിതമായിട്ട്, ആ ഭഗവാൻ അർപ്പിതമായിട്ട് ഏത് കർമ്മവും ചെയ്യാം. നമുക്ക് ഒരുപാട് പ്രവൃത്തികൾ ചെയ്യാനുണ്ടാവില്ലേ ഒരു ദിവസം. ഏത് പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും കൃഷ്ണ എന്ന് വിളിച്ചിട്ട് ആ ചിന്തയോടെ ചെയ്യാം. ആ ഭഗവാന്റെ പാദത്തില് സമസ്ത ചെയ്തു കഴിയുമ്പോ ആ സമസ്ത കർമ്മങ്ങളും അവിടെ സമർപ്പിക്കുക. അത്രേ ചെയ്യണ്ടു. അങ്ങനെ വരുമ്പോ നമുക്ക് നമ്മുടെ ആ ഇന്നർ ട്രൂത്ത് ഉണ്ടല്ലോ, ആ സത്യം, അത് പ്രകാശിതമായി കിട്ടും. നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. അപ്പൊ ഭഗവാന്റെ ഒപ്പം ആരാ ഉള്ളത്? മഹാലക്ഷ്മി ഉണ്ട് ഇല്ലേ? അങ്ങനെ ആ മഹാലക്ഷ്മി ഉള്ളിടത്ത് എന്താ? ശാന്തി, സമാധാനം, ഐശ്വര്യം, നീതി എല്ലാം ഉണ്ടാവും അല്ലേ? അപ്പോ മെറ്റീരിയൽ പ്രോസ്പെരിറ്റി അതല്ല നമ്മളെ നമ്മളാക്കുന്നത്. 10 കെട്ടുകിൽ 100 മതി എന്നും
അല്ലേ? സഹസ്രം മതിയെന്നും ആശയാകുന്ന പാശാമതിങ്കെന്ന് മോചിപ്പിക്കാൻ വിഷമാണ് അല്ലേ? ഒപ്പം നമുക്ക് എന്താ വേണ്ടേ? മെറ്റീരിയൽ പ്രോസ്പെരിറ്റി നമുക്ക് അർഹതയുള്ളത് വന്നു ചേരും. സ്പിരിച്വൽ പ്രോഗ്രസ്, അത് പുരോഗതിക്കാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഭഗവത്ഗീതയിലെ അവസാന അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര. രണ്ടും വേണം. യോഗേശ്വരനായി കൃഷ്ണനും വേണം, ധനുർധരനായ പാർത്ഥനും വേണം. അങ്ങനെ ഉള്ളിടത്താണ് അല്ലെ സഞ്ജയൻ പറഞ്ഞു രണ്ടും ഉണ്ടായാലേ പുരോഗതി ഉണ്ടാവുള്ളൂ. അപ്പോൾ ജീവിതം നമ്മുടെ പരിപൂർണമാവാൻ ധർമ്മ അർത്ഥ കാമ മോക്ഷം എല്ലാ ആശ്രമങ്ങളും നിറവേറണം. മോക്ഷം എന്ന് പറഞ്ഞാൽ ഫ്രീഡമാണ് അല്ലെ? എന്തിന്ന്? ഫ്രീഡം ഫ്രം ഡിപ്പെൻഡൻസി അല്ലെ? ഡിപ്പെൻഡൻസ് ഫോർ സോ മെനി തിങ്സ്. നമ്മൾ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് പല ഡിപ്പെൻഡൻസിക്കും തയ്യാറാണ് അല്ലെ? നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോ എന്താണ്? ആശ്രയിക്കുമ്പോ അയാളുടെ അടിമയാണ് നമ്മള് അല്ലെ? പിന്നെ നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്താലോ അയാളുടെ മൂഡ് അനുസരിച്ചാണ് പിന്നെ നമ്മുടെ സന്തോഷം ഇരിക്കണത് അല്ലെ? അപ്പോ ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് രക്ഷപ്പെടണം. ഒരു ഗുരുവിന്റെ അടുത്ത് ഇങ്ങനെ സത്സംഗം നടക്കുകയാണ്. ഭഗവാനെ കുറിച്ചിട്ടുള്ള കഥകള് ഒക്കെ ഇങ്ങനെ പറയാണ്. വയസ്സായ ഒരു അമ്മ ഉണ്ട്. ആ അമ്മ സന്തോഷിച്ചില്ല. ബാക്കിയൊക്കെ എല്ലാവരും സന്തോഷമായിട്ട് ഈ കഥകൾ കേൾക്കണു. അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞപ്പോ ഗുരു ചോദിച്ചു, എന്താ കരഞ്ഞേ? അപ്പോ അങ്ങ് പറഞ്ഞില്ലേ ശാന്തി, സമാധാനം, ഇതൊക്കെ എനിക്കും അനുഭവിക്കണം, എനിക്ക് അതിന് സാധിക്കണില്ല എന്ന് പറഞ്ഞു. എന്താ കാരണം സാധിക്കാത്തെ? അപ്പൊ ഞാനിപ്പോ മകന്റെ കൂടെയാ താമസിക്കണേ. മകന്റെ കുഞ്ഞിനെ നോക്കലാണ് എനിക്ക് ജോലി. ജപം, ധ്യാനം ഇതൊന്നും നടക്കണില്ല. അപ്പൊ എനിക്ക് ഇനിയും ജന്മം എടുക്കേണ്ടി വരും. അതാണ് എൻ്റെ സങ്കടം. അപ്പൊ ഈ ജീവിതം എങ്ങനെയാണ് ജീവിച്ചേ? ഈ ലാസ്റ്റ് ഒരു ക്ലാസ്സിൽ നമ്മൾ ലാസ്റ്റ് എക്സാമിൽ ഫെയിൽ ആയാല് വീണ്ടും അതേ ക്ലാസ്സിൽ വന്നിരിക്കണം അല്ലേ? അതുപോലെ ഈ ജന്മത്തിൽ നമുക്ക് മോചനം ഇല്ലെങ്കിൽ ഇനിയും ജന്മം എടുക്കണം. അപ്പോ ലാസ്റ്റ് എക്സാം ഫെയിൽ ആവണ മാതിരി അതേ ക്ലാസ്സിൽ തന്നെ വരണം. അതുപോലെ ഇനിയും നമുക്ക് ജന്മം എടുക്കേണ്ടി വരുമല്ലോ. അതോർത്തിട്ടാണ് എനിക്ക് വിഷമം. ഗുരു പറഞ്ഞു, അപ്പൊ ആ കുഞ്ഞ്, നിങ്ങളുടെ കൂടെയുള്ള കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ ബാലഗോപാലനായിട്ട് കരുതുക. അത് അങ്ങനെ നിങ്ങളുടെ അറ്റൻഷൻ ഉണ്ടല്ലോ, കുട്ടിയെ നോക്കുക എന്നുള്ള അറ്റൻഷൻ ജസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക. അങ്ങനെ ഭഗവാനാണ്, ഈ ബാലഗോപാലനാണ് എന്ന് കണക്കാക്കി ആ കുട്ടിയുടെ കൂടെ കളിക്കുക. അങ്ങനെ ചെയ്താൽ മതി. എപ്പോഴും ഭഗവാനായി ഭക്ഷണം കൊടുക്കണോ എന്ന് വിചാരിച്ച് കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുക. അങ്ങനെ വീണ്ടും കുറെ കഴിഞ്ഞിട്ട് ഈ അമ്മയെ വീണ്ടും ഗുരു കാണുകയാണ്. അപ്പോ വളരെ സന്തോഷവതിയായിട്ടിരിക്കണു. അപ്പോഴ് ഗുരു ചെന്ന് ആ അമ്മയെ നമസ്കരിക്കുകയാണ്. അപ്പൊ ശിഷ്യര് ചോദിച്ചു, പറഞ്ഞു, ഗുരു പറയാണ് ഷീസ് എ റിയലൈസ്ഡ് മാസ്റ്റർ എന്ന്. അപ്പോ ആന്തരികമായിട്ടുള്ള ആ പരിപൂർണ സ്വാതന്ത്ര്യം നേടിയ ആളായി മാറിക്കഴിഞ്ഞു ആ അമ്മ. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചിട്ട് മാത്രാണ് അവരുടെ സന്തോഷം. അപ്പൊ ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ജീവന്റെ ഗതി എന്ത് എന്ന് നമുക്ക് അടുത്ത അധ്യായത്തിൽ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय.